Hello dear friends, welcome back to Lenino. Today's our new topic is air conditioning. Air conditioning. Yeah, AC. Air conditioning AC. Yeah, നമ്മുടെ മിക്ക ആളുകളുടെയും വീട്ടിൽ ഇന്നുള്ള ഒരു കാര്യമാണ് എയർ കണ്ടീഷൻ. ബട്ട് ഹൗ ഇറ്റ്സ് വർക്കിംഗ് യു ഡോണ്ട് നോ. ഐ തിങ്ക് യു ഡോണ്ട് നോ. നമുക്ക് അതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒരു സ്മോൾ ലെക്ചർ. Okay, next, your topic is air conditioning. Yeah, what is air conditioning? Yeah, the science of air conditioning deals with supplying and maintaining a desired internal atmospheric condition irrespective of external condition. Yeah, നമ്മള് സപ്പോസ് നമ്മളിപ്പോൾ ഒരു മീഡിയം സെലക്ട് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഒരു എയർ കണ്ടീഷൻ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു റൂമാണ്. ഇവിടെയുള്ള ടെമ്പറേച്ചർ നമ്മുടെ ഒരു റൂം ടെമ്പറേച്ചറിൽ നിന്ന് ചേഞ്ച് ചെയ്ത് അതിൻ്റെ ഒരു ഇറസ്പെക്റ്റീവായി വേറൊരു ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഔട്ട്സൈഡ് ആയിട്ട് യാതൊരു റിലേഷൻ ഉണ്ടായിരിക്കരുത്. ഓക്കെ, ഒരു ക്ലോസ്ഡ് ഏരിയ ആയിരിക്കണം. ഒരു ഫുള്ളി ക്ലോസ് ഏരിയയില് നമ്മുടെ ടെമ്പറേച്ചർ ഡിഫറൻസ്, നമ്മുടെ ഈ ഇപ്പോൾ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഇപ്പോഴത്തേക്ക് ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഒരു നിയർലി 40 ആയിട്ടില്ല അല്ലേ, 35 ഡിഗ്രി സെന്റിഗ്രേഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, 35 ഡിഗ്രി സെന്റിഗ്രേഡ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെമ്പറേച്ചർ ആയിരിക്കില്ലേ ഇവിടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് മാക്സിമം നമ്മള് മിനിമം അല്ല ഒരു 18 ഡിഗ്രി വരെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. 18 ഡിഗ്രി സെന്റിഗ്രേഡ് ഒക്കെ ആക്കി ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് യൂസ് ചെയ്യണ ആ ഒരു ഡിവൈസ് ആണ് എയർ കണ്ടീഷൻ. എയർ കണ്ടീഷനിങ് മീൻസ് ഇറ്റ് ഈസ് എ സയൻസ് ഓഫ് air conditioning deals with supplying and maintaining desired internal atmospheric condition irrespective of external condition. It involves simultaneous control of air purity, air motion, temperature, and humidity of the air inside the enclosed space. നമ്മുടെ അതില് ഇപ്പൊ നമ്മളിവിടെ ഒരു എയർ കണ്ടീഷൻ ചെയ്തു, ടെമ്പറേച്ചർ എല്ലാം റെഡ്യൂസ് ചെയ്തു. ബട്ട് ഇവിടെ മൊത്തം പ്യൂർ എയർ അല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, ഇവിടെയുള്ള ആൾക്ക് തന്നെ അത് ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ അത് വളരെ പ്യൂർ ആയിരിക്കണം. അതിന് നമ്മൾ എയർ കണ്ടീഷനിങ്ങില് പ്യൂരിഫൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെയെല്ലാം ചെയ്ത് വളരെ നല്ല രീതിയിലുള്ള മോഷൻ, ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് ഈ എയർ കണ്ടീഷനിങ് സിസ്റ്റത്തിൽ വരുന്നത്. The condition to be maintained is dictated by the need for which condition space is intended. Okay. അപ്പൊ ഇങ്ങനെയുള്ള ഒരു എയർ കണ്ടീഷൻ സിസ്റ്റത്തിനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സം പ്രോപ്പർട്ടീസ് ആർ നീഡ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സൈക്കോമെട്രിക് പ്രോപ്പർട്ടീസ് എന്ന് പറയും. സൈക്കോമെട്രി എന്നുള്ളൊരു ടേം ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഈ മോയ്സ്ചർ എയറിനെ പറ്റി നമ്മൾ പഠിക്കുന്നതാണ് സൈക്കോമെട്രി എന്ന് പറയുന്നത്. ദ പ്രോപ്പർട്ടീസ് ഓഫ് മോയ്സ്ചർ എയർ ഈസ് കോൾഡ് സൈക്കോമെട്രിക് പ്രോപ്പർട്ടീസ്. കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ടായിരിക്കും, അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു പ്രോസസ് വരുന്നത്. നോക്കാം, വാട്ട് ഈസ് സൈക്കോമെട്രി? The properties of moisture air are called the psychometric properties, and the subject which deals with the behavior of moisture air is known as psychometry. Psychometry എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, മോയ്സ്ചർ എയറിനെ പറ്റി ബിഹേവിയറിനെ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് നമ്മൾ സൈക്കോമെട്രി എന്ന് പറയുന്നത്. ഇതൊരു മൊഡ്യൂൾ ആയിട്ട് തന്നെ റെഫ്രിജറേഷൻ എന്നുള്ള പേപ്പറിൽ മെക്കാനിക്കൽ സ്റ്റുഡൻസിന് സാധാരണ വരാറുണ്ട്. ഇതിന്റെ ഒരു സ്മോൾ ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഇവിടെ പറയണത്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നണവരുണ്ടായിരിക്കാം, ശ്രദ്ധിച്ചിരുന്നോളൂ. അപ്പൊ നമ്മള് കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ടായിരിക്കും. മോയ്സ്ചർ എയറിന്റെ പ്രോപ്പർട്ടീസിനെയാണ് സൈക്കോമെട്രിക് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. ഈ പ്രോപ്പർട്ടീസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഈ ഈ ഒരു എയർ കണ്ടീഷൻ സിസ്റ്റം തന്നെ വർക്ക് ചെയ്യണത്. ഓക്കെ,
It is the foundation on the most of the air conditioning calculations are based. What are the 7 properties? 7 special properties are dry air, moisture air, saturated air, specific or absolute humidity, relative humidity, dry bulb temperature, wet bulb temperature, and dew point temperature. ഇതിൽ മൂന്നായിട്ട് നമുക്ക് നോക്കാം. നോക്കൂ, ഫസ്റ്റ് നമുക്ക് 3 air ആണ്. Dry air, moisture air and saturated air. Next one is relative humidity, absolute humidity. 2 points ആണ് വരുന്നത്. Okay. അതേപോലെ dry bulb temperature, wet bulb temperature and dew point temperature. 3 areas ആയിട്ട് വരുന്നുണ്ട്. Okay. First നമുക്ക് നോക്കാം. What is dry air? Dry air എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന ഓക്സിജൻ, നൈട്രജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ഹൈഡ്രജൻ, ആർഗൺ ഇതിന്റെയൊക്കെ ഒരു മിക്സ്ചർ ആണ്. അതുപോലെ ഹീലിയം, അങ്ങനെയുള്ള നമ്മുടെ ഗ്യാസസിന്റെ ഒരു മിക്സ്ചർ തന്നെയാണ് എന്ത് ഡ്രൈ എയർ എന്ന് പറയുന്നത്. അതിൽ മേജർ കോൺസ്റ്റിറ്റ്യൂയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? മേജർ ആയിട്ട് നിൽക്കുന്നത് നമുക്കറിയാം. ഒബ്വിയസ്ലി വി നോ ദാറ്റ് എയറിൽ മേജർ ഗ്യാസ് ഏതാണ്? ഓക്സിജനും അതേപോലെ നൈട്രജനും ആയിരിക്കും. നിയർലി 79% നൈട്രജനും അതേപോലെ 21% ഓക്സിജനുമാണ് ഈ എയറിൽ ഉണ്ടാവുന്നത്, അറ്റ്മോസ്ഫിയറിക് എയറിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഡ്രൈ എയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേപോലെ മോയ്സ്ചർ എയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, മോയ്സ്ചർ എയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറ്റ് ഈസ് നത്തിങ് ബട്ട് ഓർഡിനറി atmospheric temperature. It is a mixture of dry air and vapor. Dry airന്റെയും വേപ്പറിന്റെയും ഒരു മിക്സ്ചർ ആണ് എന്ത് മോയ്സ്ചർ എയർ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് വൺ ഈസ് സാച്ചുറേറ്റഡ് എയർ എന്ന് പറയും. സാച്ചുറേറ്റഡ് എയർ എന്തായിരിക്കും? everybody you know that I think. Saturated air എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it is the air which contains maximum amount of water vapor which the air can hold at a given temperature and pressure. നമ്മുടെ ഒരു given ഒരു ടെമ്പറേച്ചർ പ്രഷർ കോൺസ്റ്റന്റ് ആയിരിക്കും. ടെമ്പറേച്ചറും പ്രഷറും ഇവിടെ കോൺസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ, രണ്ടും കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പൊ ആ സമയത്ത് നമ്മൾ എത്രത്തോളം മാക്സിമം വാട്ടർ വേപ്പറിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള, ഹോൾഡ് ചെയ്ത് നിൽക്കാനുള്ള ആ ഒരു ഇതിനെയാണ് നമ്മൾ പറയണത്, ഹോൾഡ് ചെയ്യാനുള്ള ആ കപ്പാസിറ്റിയാണ് നമ്മൾ എന്ത് പറയണത്? സാച്ചുറേറ്റഡ് എയർ എന്ന് പറയുന്നത്. സാച്ചുറേറ്റഡ് കണ്ടീഷൻ, സാച്ചുറേറ്റഡ് പ്രഷർ, സാച്ചുറേറ്റഡ് ടെമ്പറേച്ചർ, ഇതൊക്കെ ഈ പോയിന്റ്സ് ഒക്കെ വരുന്നതാണ്. ഈ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷറിൽ നമ്മൾ എത്രത്തോളം മാക്സിമം amount of water വേപ്പറിനെ ഈ എയറിൽ ഹോൾഡ് ചെയ്യണ ആ ഒരു എയറിനെയാണ് നമ്മൾ സാച്ചുറേറ്റഡ് എയർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് രണ്ട് കേസും അതേപോലെ ഈ എയർ ഡ്രൈ എയർ, മോയ്സ്ചർ എയർ, സാച്ചുറേറ്റഡ് എയർ, ഈ 3 എയർ ആണ് ഇതിന്റെ പ്രോപ്പർട്ടീസ്. ഫസ്റ്റ് 3 പ്രോപ്പർട്ടീസ്. നെക്സ്റ്റ് സ്പെസിഫിക് ഓർ അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി. അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി അതുപോലെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി, അങ്ങനെ 2 പോയിന്റ് ആണ് വരുന്നത്. എന്തായിരിക്കും ഈ ഹ്യൂമിഡിറ്റി? ഹ്യൂമിഡിറ്റി ഫീൽ ചെയ്യണു, അതുകൊണ്ട് എപ്പോഴും സുഖമില്ലാതിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുന്ന പല ആളുകളും ഉണ്ട്. ഒരു ഹ്യൂമിഡിറ്റി ഉണ്ട്, അതെന്തായിരിക്കും? It is defined as the ratio of mass of water vapor to the mass of dry air in a given വോളിയം. മോയ്സ്ചർ എയറിൽ കാണുന്ന വാട്ടർ വേപ്പറിന്റെയും അതേപോലെ തന്നെ എന്താ പറയുക ഡ്രൈ എയറിന്റെയും റേഷ്യോനെയാണ് നമ്മൾ എന്ത് പറയണത്? ഹ്യൂമിഡിറ്റി, അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ ഈ ചില സമയത്ത് ചില കണ്ടീഷനിൽ എനിക്കൊരു ഹ്യൂമിഡിറ്റി ഇങ്ങനെ ഫീൽ ചെയ്യും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ ആയിട്ട് എന്ത് മിക്സ് ആയിട്ടുണ്ടായിരിക്കും, ഡ്രൈ എയർ ആയിട്ട് വാട്ടർ വേപ്പർ മിക്സ് ആയിട്ടുണ്ടായിരിക്കും. വാട്ടർ കണ്ടന്റ് ഇങ്ങനെ പാസ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ വാട്ടറിന്റെ കണ്ടന്റ് ഇങ്ങനെ പാസ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്
തട്ടിപ്പലരും സുഖമില്ലാതെയായി അങ്ങനെയൊക്കെ പറയണ കേൾക്കാം. അപ്പൊ അങ്ങനെയുള്ള ഇതിനെയാണ് നമ്മൾ ആബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി പറയുന്നത്. ഒബ്വിയസ്ലി നമുക്ക് അറിയാലോ, നമ്മളിങ്ങനെ വാട്ടർ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും. നമ്മൾ ഹൈ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്താണ്, വാട്ടർ കണ്ടന്റ് ഇങ്ങനെ ഡ്രൈ വാട്ടർ വേപ്പേഴ്സ് ഈ അറ്റ്മോസ്ഫിയർ ആയിട്ട് മിക്സ് ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അത് കൂടുതലാവുമ്പോഴാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, നന്നായിട്ട് വാട്ടർ കണ്ടന്റ് മിക്സ് ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, ദാറ്റ് ഈസ് ഹ്യൂമിഡിറ്റി, അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി. അതേപോലെ തന്നെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. വാട്ട് ഇസ് ഇറ്റ്? റിലേറ്റീവ് ഹ്യൂമിഡിറ്റി, it is the ratio of the the mass of the water vapor in a given volume of moisture air at a given temperature to the mass of water vapor contained in the same volume of moisture vapor air at the same temperature when the air is saturated. That is known as relative humidity. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മോയ്സ്ചർ എയറിലുള്ള ഈ വാട്ടർ കണ്ടന്റിന്റെ റേഷ്യോനെയാണ് എടുക്കുന്നത്. എന്താണ്, ബട്ട് അത് ഏതായിട്ടായിരിക്കും റേഷ്യോ എടുക്കുന്നത്? റേഷ്യോ ഓഫ് ദ മാസ് ഓഫ് ദ വാട്ടർ വേപ്പർ ഇൻ എ ഗിവൺ വോളിയം ഓഫ് മോയ്സ്ചർ എയർ അറ്റ് എ ഗിവൺ ടെമ്പറേച്ചർ ടു ദ മാസ് ഓഫ് വാട്ടർ വേപ്പർ ഇൻ ദ സെയിം വോളിയം. സെയിം വോളിയം ആയിരിക്കും, ടെമ്പറേച്ചർ എല്ലാം കോൺസ്റ്റന്റ് ആയിരിക്കും, ബട്ട് എയർ എങ്ങനെയായിരിക്കും, സാച്ചുറേറ്റഡ് സിറ്റുവേഷനിലായിരിക്കും. ആ റേഷ്യോനെയാണ് നമ്മൾ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. റൈറ്റ്, ഓക്കെ, ആ രണ്ട് പ്രോപ്പർട്ടീസ് ഓവർ. നെക്സ്റ്റ്, ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ആൻഡ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ. എന്തായിരിക്കും ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തെർമോമീറ്ററിൽ നമ്മൾ ഡയറക്റ്റ് മെഷർ ചെയ്യണ ആ ഒരു ടെമ്പറേച്ചർ ആണ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഓർഡിനറി തെർമോമീറ്ററിൽ നമ്മൾ എന്ത് ചെയ്യണം, എയർ ടെമ്പറേച്ചർ, എയറിന്റെ ടെമ്പറേച്ചർ മെഷർ ചെയ്യണം. ആ ഒരു ടെമ്പറേച്ചറിന് തന്നെയാണ് നമ്മൾ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. സോ വാട്ട് ഈസ് വെറ്റ് ബൾബ്? വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്തായിരിക്കും? വെറ്റ് ബൾബ് ടെമ്പറേച്ചർ, നമ്മുടെ ഈ ഒരു ബൾബിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വെറ്റ് ക്ലോത്ത് കൊണ്ട് കവർ ചെയ്യാം. കവർ ചെയ്തിട്ട് ദാറ്റ് ഈസ് എക്സ്പോസ് ടു കറന്റ് ഓഫ് മൂവിങ് എയർ. മൂവിങ് എയറിലേക്ക് തന്നെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പൊ നമുക്കൊരു ടെമ്പറേച്ചർ കിട്ടും. ഈ തെർമോമീറ്ററിൽ റെക്കോർഡ് ചെയ്യുന്ന ടെമ്പറേച്ചർ തന്നെയാണ്, ബട്ട് നമ്മൾ ഈ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിന്റെയും അതുപോലെ നമ്മൾ ഈ മെഷർ ചെയ്ത ഈ ടെമ്പറേച്ചറിന്റെയും കൂടി ഡിഫറൻസ് എടുക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ വരുന്നത്. ഓക്കെ, the difference between dry bulb temperature and wet bulb temperature is known as wet bulb depression എന്ന് പറയും. wet bulb depression എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെർമോമീറ്ററിൽ മെഷർ ചെയ്യണത് തന്നെയാണ്. വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഈ ബൾബിനെ ഒരു വെറ്റ് ക്ലോത്ത് യൂസ് ചെയ്ത് എന്ത് ചെയ്യുക, കവർ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നിട്ട് അത് ജസ്റ്റ് എക്സ്പോസ്ഡ് ആയിട്ട് വെക്കുക. അങ്ങനെയുള്ള ആ ഒരു ടെമ്പറേച്ചറിനെയാണ് നമ്മൾ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അതേപോലെ അതിന്റെ ആ ഡിഫറൻസിനെയും വെറ്റ് ബൾബ് ടെമ്പറേച്ചറിന്റെയും ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിന്റെയും ഡിഫറൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, വെറ്റ് ബൾബ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് ഡിപ്പെൻഡ്സ് അപ്പോൺ ദ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഓഫ് എയർ. അങ്ങനെ ഈ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഹൈ ആണെങ്കിൽ റേറ്റ് ഓഫ് ഇവോപ്പറേഷൻ ഫ്രം വെറ്റ് ക്ലോത്ത് ഈസ് ലോ ആയിരിക്കും. ഹ്യൂമിഡിറ്റി ഹൈ ആണെന്നുണ്ടെങ്കിൽ, ശരിയാണ്, ഹ്യൂമിഡിറ്റി ഹൈ ആണെന്നുണ്ടെങ്കിൽ അതിൽ ഇവാപറേറ്റ് ചെയ്യണ റേറ്റ് വളരെ കുറവായിരിക്കും. കാരണം വാട്ടർ കണ്ടന്റ് ഇങ്ങനെ പ്രസൻസ്, ഈ അറ്റ്മോസ്ഫിയർ ആയിട്ട് നിറയെ വാട്ടർ കണ്ടന്റ് ഓൾറെഡി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇവാപറേറ്റ് ചെയ്യണതും സ്ലോലി ഇവാപറേറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, നമ്മൾ അതിന്റെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ആണെങ്കിൽ DBT എന്ന് പറയും. വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ആണെന്നുണ്ടെങ്കിൽ WBT എന്ന് പറയും. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഹൈ ആണെന്നുണ്ടെങ്കിൽ റേറ്റ് ഓഫ് ഇവാപറേഷൻ എന്തായിരിക്കും, the rate of evaporation when wet cloth is low.
വെറ്റ് ഡിപ്രഷൻ എന്തായിരിക്കും? അതേപോലെ അതും ലോ ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ. ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ, ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഈ മോയ്സ്ചർ കണ്ടൻസേഷൻ ചെയ്യണ ആ ഒരു ടെമ്പറേച്ചറിനെയാണ് നമ്മൾ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ആൻഡ് ദ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചറിനെയാണ് നമ്മൾ ഡ്യൂ പോയിന്റ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഡ്യൂ പോയിന്റ് ഡിപ്രഷൻ. ഓക്കെ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സൈക്കോമെട്രിക് ചാർട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. നോക്കാം. See, this is a psychometric chart. Psychometric ചാർട്ടിലെ ഈ ഒരു പോർഷനിൽ എന്തായിരിക്കും? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ആയിരിക്കും. അതേപോലെ ഈ പോർഷനിൽ നമ്മൾ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ആയിരിക്കും കൺസിഡർ ആയിരിക്കും. സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ആൻഡ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ. ഇതിപ്പോ എന്താണെന്ന് എന്തെങ്കിലും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല അല്ലെ? പറയാം. സൈക്കോമെട്രിക് ചാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഓഫ് വേരിയസ് തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ് ആണ്. മോയ്സ്ചർ എയറിലെ തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസിനെ ജസ്റ്റ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്ന ഇതിനെയാണ്, ഫിഗറിനെയാണ് സൈക്കോമെട്രിക് ചാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് നോക്കാം. നോക്കൂ, ഫസ്റ്റ് നമ്മള് ഈ ലൈൻ എടുക്കണം. ഇത് AOB. ഓക്കെ, AOB. ഇതിനെയാണ് കോൺസ്റ്റന്റ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ലൈൻ എന്ന് പറയാം. AOBനെ, ഈ ലൈനെ കോൺസ്റ്റന്റ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ലൈൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ നോക്കൂ, ഈ ഒരു ലൈൻ COD. വളഞ്ഞു പോയില്ലേ? CODനെയാണ് പറയുന്നത് എന്ത്? കോൺസ്റ്റന്റ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ലൈൻ. ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ലൈനിനെയാണ് ഈ COD എന്നുള്ള ലൈൻ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ലൈൻ, ഇതൊരു കേർവ് പോലെയാണ്, ഒരു കേർവ് സ്ട്രക്ചറാണ്. ഇങ്ങനെയാണ് അത് വരിക. ഈ കേർവ് ആയിട്ടുള്ള ഈ ഒരു ലൈനാണ്. ഇതിനെയാണ് നമ്മൾ പറയുന്നത് കോൺസ്റ്റന്റ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻ എന്ന് പറയും. ദിസ് ഇസ് കോൺസ്റ്റന്റ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻ. കോൺസ്റ്റന്റ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻ എന്ന് പറയും. ഓക്കെ, അതേപോലെ തന്നെ ഈ GOH ഈ ലൈനിനെയാണ് നമ്മൾ കോൺസ്റ്റന്റ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ലൈൻ. കോൺസ്റ്റന്റ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ലൈൻ എന്ന് പറയും. GOHനെ കോൺസ്റ്റന്റ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ലൈൻ എന്ന് പറയും. ഓക്കെ, അതേപോലെ IOG അതിനെ കോൺസ്റ്റന്റ് വോള്യൂം ലൈൻ. ഇതിനെ കോൺസ്റ്റന്റ് വോള്യൂം ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ വെർട്ടിക്കൽ ലൈനിനെ നമ്മൾ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ലൈൻ, അതേപോലെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ലൈനിനെ നമ്മൾ ഹൊറിസോണ്ടൽ ലൈൻ പറയും. ഹ്യൂമിഡിറ്റി ലൈനിനെ ഹൊറിസോണ്ടൽ ലൈൻ പറയുന്നു. അതുപോലെ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയഗണലി ആയിരിക്കും ഉണ്ടാവുക. വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ GOH അല്ലേ, ഈ ലൈൻ ആയിരിക്കും. ഓക്കെ, ഡയഗണലി ആയിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ 6 ലൈൻസ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ കാണിക്കുന്നത്. 6 ലൈൻസ് ഉണ്ടായിരിക്കും. ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ലൈൻ, സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ലൈൻ, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ലൈൻ, റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻ, സ്പെസിഫിക് വോള്യൂം ലൈൻ, പിന്നെ ഡ്യൂ പോയിന്റ് ലൈൻ ഉണ്ടായിരിക്കും. ഓക്കെ, 1 2 3
ഇതേപോലെ ഇത് ഹീറ്റിംഗ് ഏരിയ ആയിരിക്കും, ഈ ഭാഗത്തേക്ക് കൂളിംഗ് ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ OA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻസിബിൾ ഹീറ്റിംഗ് ആയിരിക്കും. OA നോക്കൂ, ഹീറ്റിംഗ് ഏരിയയിലായിരിക്കും. ബട്ട് OB ആണെന്നുണ്ടെങ്കിൽ സെൻസിബിൾ കൂളിംഗ് ആയിരിക്കും. ഹ്യൂമിഡിഫയിങ് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ OC ആയിരിക്കും. OC ഹ്യൂമിഡിഫയിങ് ആയിരിക്കും. OD എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ ഡീഹ്യൂമിഡിഫയിങ് ലൈൻ ആയിരിക്കും. ഹീറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫയിങ് ഏരിയ ആയിരിക്കും ഈ OE എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫയിങ് ഏരിയയാണ് OF വരുന്നത്. കൂളിംഗ് ആൻഡ് ഹ്യൂമിഡിഫയിങ് ഏരിയ ആണ് എന്ത് വരുന്നത്? OF വരുന്നത്. കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫയിങ് ആണ് OF വരുന്നത്. സോറി, കൂളിംഗ് ആൻഡ് ഹ്യൂമിഡിഫയിങ് ഏരിയ ആണ് OH വരുന്നത്. അതേപോലെ OIയും വരുന്നത്, OJയും വരുന്നുണ്ട്. OHും OJയും കൂളിംഗ് ആൻഡ് ഹ്യൂമിഡിഫയിങ് ആണ്. അതേപോലെ ഹീറ്റിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫയിങ് ആയിരിക്കും OGയും OIയും വരുന്നത്. ഓക്കെ, സോ ജസ്റ്റ് ഒരു ഇത് കാണിച്ചിരിക്കുകയാണേ. ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻ, ഡ്രൈ ബൾബ് ലൈൻ, സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ലൈൻ, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ലൈൻ, റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻ, സ്പെസിഫിക് ലൈൻ, ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ലൈൻ. ഈ 6 ലൈൻസ് ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ ലൈൻസിനെ പറ്റിയിട്ടാണ് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ sensible heating and cooling involve the change in dry bulb temperature. The process of humidifying and dehumidifying involve the change in specific humidity. അല്ലേ, ശരിയല്ലേ? ഡീഹ്യൂമിഡിഫൈ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ സ്പെസിഫിക് ഹ്യൂമിഡിറ്റിയിൽ ചേഞ്ച് ഉണ്ടായിരിക്കും. When a state of air moves from A അല്ലെങ്കിൽ OB ആണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും നോ ചേഞ്ച് ഇൻ മോയ്സ്ചർ കണ്ടന്റ്. മോയ്സ്ചർ കണ്ടന്റിൽ ചേഞ്ച് ഒന്നും വരുന്നില്ല, കാരണം ഡ്രൈ ടെമ്പറേച്ചർ അല്ലേ കാണിക്കുന്നത്. ബട്ട് സിമിലർലി വെൻ ദ സ്റ്റേറ്റ് ഓഫ് ചേഞ്ച് ഇൻ O to C ആൻഡ് O to D ആണെന്നുണ്ടെങ്കിൽ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കോൺസ്റ്റന്റും ആയിരിക്കും. മുകളിലേക്കും താഴേക്കുള്ള ഈ മൂവ്മെന്റ് OCD എന്നുള്ള സ്ട്രെയിറ്റ് ലൈൻ അല്ലേ, വെർട്ടിക്കൽ ആയിട്ട് നിൽക്കണല്ലേ. അങ്ങനെയാണെങ്കിൽ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിരിക്കും. ഈ 4 പ്രോസസ്സുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ പ്രോസസ്സുകളൊക്കെയാണ് എന്തിൽ വരുന്നത്? ബോത്ത് ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ ആസ് വെൽ ആസ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, A to B, C to D ആ പ്രോസസ്സുകളാണ് ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ. ഓക്കെ, ഈ ടെമ്പറേച്ചർ കൺട്രോൾ എന്നുള്ളതാണ് എയർ കണ്ടീഷൻ സിസ്റ്റത്തിന്റെ ഒരു മേജർ പാർട്ട് വരുന്നത്. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാരിയസ് ഈ സൈക്കോമെട്രിക് പ്രോസസ്സുകൾ കൺട്രോൾ ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് ആ ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിനെ അതിൽ നിന്ന് ഡിഫറൻസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ നമ്മുടെ ഒരു കോൺസ്റ്റന്റ് അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിനെ ചേഞ്ച് ചെയ്യാണ് ഈ ഒരു പ്രോസസ്സിൽ വരുന്നത്. ഇതെങ്ങനെയായിരിക്കും ഈ ടെമ്പറേച്ചർ ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിൽ റെഗുലേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹീറ്റിംഗ് ചെയ്തിട്ടും ആയിരിക്കാം, അതേപോലെ കൂളിംഗ് ചെയ്തിട്ടും ആയിരിക്കാം. ഹീറ്റിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. അപ്പൊ കൂളിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിനെ റെഡ്യൂസ് ചെയ്യണതാണ് കൂളിംഗ് എന്ന് പറയുന്നത്. കൂളിംഗ് ചെയ്യുമ്പോൾ ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിനെ ലോവർ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ്? ഈ ഒരു പ്രോസസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എയറിനെ എന്ത് ചെയ്യും? നമ്മുടെ ഈ ഇവാപറേറ്റർ കോയിൽ നേരിട്ട് എന്ത് ചെയ്യാണ്? എയറിനെ പാസ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. സ്മോൾ റൂം എയർ കണ്ടീഷണർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എയറിനെ ഫോഴ്സ് ചെയ്ത് ഫ്ലോ ചെയ്യിക്കാം. ഹൈ ഫോഴ്സിലെ എയറിനെ പാസ് ചെയ്യിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇവാപറേറ്റർ കോയിലേക്ക് പാസ് ചെയ്യിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത് കൂൾ ആയിക്കോളും, ചെറിയൊരു കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ. ബട്ട് ഹൈ കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതർ ചേഞ്ചസ് ഉണ്ടായിരിക്കും. ഈ കേസിൽ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി നെഗ്ലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഇവിടെ നെഗ്ലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. മിക്ക കേസുകളിലും നമ്മളൊരു ഇൻഡയറക്റ്റ് ഇവാപറേറ്റർ സിസ്റ്റം ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. എയർ കൂൾ ചെയ്യണതിന് ഒരു ഇൻഡയറക്റ്റ് ഇവാപറേറ്റർ സിസ്റ്റം ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. In such cases, chilled water is used to
കൂൾ ദ എയർ. നമ്മൾ എന്താ ഒരു എയർ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്ടറിനെ ഇങ്ങോട്ട് സ്പ്രേ പോലെ ചിൽ വാട്ടർ ആയിരിക്കും ഇതില് നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. ഇൻഡയറക്റ്റ് കേസിലാണ്, ഇവാപറേറ്ററിന്റെ കേസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ചിൽ വാട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ഈ ഡീഹ്യൂമിഡിഫിക്കേഷൻ ഇതെന്താന്ന് കൂടി നമ്മൾ ഐഡന്റിഫൈ ചെയ്യാനുണ്ട്. എങ്ങനെയായിരിക്കും നമ്മൾ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യുന്നുണ്ടാവുക? ഒന്നുകിൽ ഹ്യൂമിഡിഫിക്കേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഡീഹ്യൂമിഡിഫിക്കേഷൻ വഴിയായിരിക്കും നമ്മൾ ഈ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കുക. ഹ്യൂമിഡിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ അതൊരു ഹ്യൂമിഡിറ്റിനെ ഇൻക്രീസ് ചെയ്യണതാണ് ഹ്യൂമിഡിഫിക്കേഷൻ. അതേപോലെ ഡീഹ്യൂമിഡിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ ഹ്യൂമിഡിറ്റി ഡിക്രീസ് ചെയ്യണതാണ് ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. സോ വാട്ട് ഈസ് ഡീഹ്യൂമിഡിഫിക്കേഷൻ? Dehumidification is the process of reducing water vapor content of air. Reducing water vapor content. Dehumidification process എന്ന് പറയുന്നത് reducing water vapor content in air. എയറിലുള്ള വാട്ടർ വേപ്പർ കണ്ടന്റിനെ റെഡ്യൂസ് ചെയ്യുന്ന പ്രോസസ്സിനെ ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് എങ്ങനെയൊക്കെ ചെയ്യാം? എയർ വാഷർ യൂസ് ചെയ്തിട്ട് ചെയ്യാം, അതേപോലെ അബ്സോർബൻസ് യൂസ് ചെയ്തിട്ടും ചെയ്യാം. ഇപ്പൊ വാട്ടർ അബ്സോർബ് ചെയ്യണ എന്തെങ്കിലും ഇതൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വാട്ടർ ഫുള്ള് ഇങ്ങോട്ട് അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വാട്ടർ കണ്ടന്റ് ഈ എയറിലെ സാധാ എയറിലെ കുറവായിരിക്കും. അബ്സോർബൻ മെത്തേഡ് ആണെന്നുണ്ടെങ്കിൽ കെമിക്കൽസ് ആയിരിക്കും അതിന് യൂസ് ചെയ്യുന്നുണ്ടാവുക. എയർ ഇസ് പാസ് ത്രൂ കെമിക്കൽസിൽ കൂടെ ആയിരിക്കും ഇത് പാസ് ചെയ്യുന്നുണ്ടാവുക. സാധാരണ നമ്മൾ യൂസ് ചെയ്യണ കെമിക്കൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ H2SO4, NH3 ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയി യൂസ് ചെയ്യണ കെമിക്കൽസ് വരുന്നത്. അപ്പൊ ഇവിടെ എന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോയ്സ്ചർ എയറിനെ ഡയറക്റ്റ് ആയിട്ട് എവിടേക്കാണ് പാസ് ചെയ്യിക്കേണ്ടാവുക? ഈ കെമിക്കൽ കോമ്പിനേഷനിലേക്കാണ്. ഒരു ഡ്രൈയിങ് ഏജന്റ് ഉണ്ടായിരിക്കുക. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? ഈ ഡ്രൈയിങ് ഏജന്റ് കെമിക്കൽസ് ഒക്കെ ഈ വാട്ടർ കണ്ടന്റിനെ അബ്സോർബ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ കൂടുതലായിട്ടും ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ് ചെയ്യുമ്പോൾ നമ്മൾ അബ്സോർബൻസ് യൂസ് ചെയ്തിട്ടായിരിക്കും. അത് കൂടുതലും കെമിക്കൽസ് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ കോമൺ ആയി യൂസ് ചെയ്യണ അബ്സോർബൻസ് ഏതൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ടിവേറ്റഡ് അലുമിന, കാൽസ്യം ക്ലോറൈഡ്, സിലിക്ക ജെൽ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവുക. Normally, this method of dehumidification is used in small air condition. Small air conditionന്റെ കേസിലാണ് ഈ ഒരു മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് കുറച്ചും കൂടി സമ്മർ എയർ കണ്ടീഷൻ സിസ്റ്റം കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എനിവേ താങ്ക് യു ഫോർ ലിസണിങ് മൈ ക്ലാസ്. താങ്ക് യു സോ മച്ച്.